പാലക്കാട് കാഞ്ഞിരപ്പുഴ വെട്ടിലച്ചോലിയിൽ വനവാസികളുടെ കൃഷി നശിപ്പിച്ച സംഭവത്തിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ മണ്ണാർക്കാട് പോലീസ് കേസെടുത്തു. പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ 21 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കേസ്. ഒറ്റപ്പാലം സബ് കളക്ടറുടെ നിർദ്ദേശത്തിൻ്റെയും വനവാസികളുടെ പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് SC ST നിയമപ്രകാരം കേസെടുത്തത്. കേസിനെ നിയമപരമായി നേരിടുമെന്ന് മണ്ണാർക്കാട് DFO പറഞ്ഞു. സർവേ നടക്കുമ്പോൾ ഈ കോളനിക്കാരെല്ലാവരും പ്രമോട്ടും ഊരും മൂപ്പൻ അടക്കം ഉണ്ടായിരുന്നാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ എല്ലാ ഈ ഊരിലെ സ്ഥലം അളന്ന് മൊത്തത്തിൽ. അപ്പോൾ ഈ ഫോറസ്റ്റുകാരുടെ ശല്യം കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനായി. ഈ കൊറോണ കാലത്ത് പോലും ഞങ്ങൾക്ക് അവരുടെ ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസമാണ് വെറ്റിലച്ചോലയിൽ വനവാസി ജനങ്ങളുടെ കൃഷി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചത്. കവുങ്ങുൾപ്പെടെയുള്ള മരങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ നടപടിക്കെതിരെ RDO കൂടിയായ ഒറ്റപ്പാലം സബ് കളക്ടർ അർജുൻ പാണ്ഡ്യ രംഗത്തെത്തി. തുടർന്ന് സബ് കളക്ടറുടെയും വനവാസി ജനങ്ങളുടെ പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് മണ്ണാർക്കാട് പോലീസ് SC ST അട്രോസിറ്റി ആക്ട് പ്രകാരം സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്കും 20 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്കും എതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. കേസിനെ നിയമപരമായി നേരിടുമെന്നും വനം കയ്യേറി കൃഷി നടത്തിയത് തടയുകയാണ് ചെയ്തതെന്നും മണ്ണാർക്കാട് DFO PV ജയപ്രകാശ് പറഞ്ഞു. കേസ് നിയമപരമായി തന്നെ നേരിടാം. കാരണം പിന്നെ ഈ ട്രൈബ്സിന് ഇവർക്കെതിരെ 9 കേസുകൾ ഉണ്ട്, ഇപ്പോൾ നിലവിലുണ്ട്. ഈ 9 കേസുകളിലും ട്രൈബ്സ് ആണ് എന്നുള്ള പരിഗണന വെച്ച് ഞങ്ങൾ ഇന്നേ വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ ഇനിയും കയ്യേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വന നിയമങ്ങളും അതുപോലെ തന്നെ നിലവിലുള്ള മറ്റു നിയമങ്ങളും ഒക്കെ ആശ്രയിച്ചേ മതിയാകും. അല്ലാത്ത രീതിയിൽ എല്ലാ ഭരണകൂടങ്ങൾ തന്നെ ഇതിന് അനുകൂലിക്കുന്ന രീതി ഒട്ടും ആശാസ്യമല്ല. പ്രദേശത്തെ 32 വനവാസി കുടുംബങ്ങൾക്ക് വനാവകാശ നിയമപ്രകാരമുള്ള രേഖകൾ നൽകിയിരുന്നു. എന്നാൽ ഇതിനു പുറത്തുള്ള സ്ഥലത്താണ് വനവാസികൾ കൃഷി ചെയ്തതെന്നാണ് വനം വകുപ്പിന്റെ വാദം. ഏതായാലും സംഭവത്തിൽ വനം വകുപ്പും റവന്യൂ വകുപ്പും തമ്മിൽ ശക്തമായ തർക്കമാണ് തുടരുന്നത്. ജനം, പാലക്കാട്.